നമസ്കാരം എല്ലാവർക്കും. അന്നേരം ഗിരീഷ് ഫിസിക്സിൻ്റെ രണ്ടാമത്തെ യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ വീഡിയോ കണ്ടവർ എല്ലാം നന്നായിട്ട് സബ്സ്ക്രൈബ് ചെയ്തു. അന്നേരം നിങ്ങൾ ഇനിയും നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെല്ലൈക്കണൊക്കെ നിങ്ങൾ എനേബിൾ ചെയ്തേക്കണം. മാക്സിമം ഷെയർ ചെയ്യുക. അന്നേരം രണ്ടാമത്തെ വീഡിയോ ചെയ്യുമ്പോഴും നമ്മൾ വളരെ സിമ്പിളായി എങ്ങനെ ഫിസിക്സ് പഠിക്കാമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്നോട് ഒരുപാട് പേര് ഒരുപാട് കമൻറ്റുകൾ വന്നു, ഒരുപാട് പേര് വിളിച്ചു. എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് സജഷൻസ് തന്നു. നിങ്ങൾക്ക് അന്നേരം എന്ത് സജഷൻസും എന്ത് കമൻസും നമ്മളോട് പറയാം. വീഡിയോ കണ്ടതിന് ശേഷം അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് ഒരു റിവ്യൂ പറയാം. അന്നേരം നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ കൂടുതലും ഇനിയുള്ള വീഡിയോസ് എല്ലാം നമ്മൾ എവരിഡേ ലൈഫ്, അതായത് നിത്യജീവിതമായിട്ട് ബന്ധപ്പെട്ട് ഫിസിക്സ് ചെയ്യാൻ വളരെ സിമ്പിളായിട്ട് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സാധാരണതിനെക്കാട്ടിൽ നമ്മുടെ നിത്യജീവിതത്തിൽ എന്തൊക്കെ ഫിസിക്സ് കൊണ്ടുള്ള ഗുണം, പിന്നെ നമുക്ക് സാധാരണ കാണുന്നതിനെക്കാട്ടിൽ ഫിസിക്സ് ഒരുപാട് ഇഷ്ടപ്പെടാൻ നമ്മൾ തുടങ്ങും. സാധാരണ 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും അല്ലെങ്കിൽ ഫിസിക്സ് പഠിക്കുമ്പോൾ മുതൽ ഫിസിക്സ് ആണോ സബ്ജക്റ്റ്, ഭയങ്കര പാടാണ് എന്നുള്ള രീതിയിൽ നിന്ന് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് മാറാം. കാരണം ഫിസിക്സിനെ കുറച്ചുകൂടെ നമുക്ക് ഇഷ്ടപ്പെടാൻ തുടങ്ങും. ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത് സിമ്പിളായിട്ട് പഠിച്ചാൽ മാത്രമേ നമ്മൾ ഇഷ്ടപ്പെടുത്തുള്ളൂ. ഒരു ടഫ് സബ്ജക്റ്റിനെ നമ്മളെടുത്ത് സിമ്പിളായി പഠിക്കുമ്പോൾ അത് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടാനുള്ള ടെക്നിക്സൊക്കെ നമ്മൾ യൂസ് ചെയ്യാൻ പോവുകയാണ്. അന്നേരം ഇന്ന് മുതലുള്ളതിനകത്ത് കുറച്ചുകൂടെ ടെക്നിക്സ് ഉണ്ട്. അതുപോലെ തന്നെ വീഡിയോയുടെ എൻഡിൽ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളോട് ഞാൻ ആഡ് ചെയ്യുകയാണ്. അത് നിങ്ങൾക്ക് കോമ്പറ്റേറ്റീവ് എക്സാംസിനും അതുപോലെ PSC എക്സാംസിനും എല്ലാം വളരെയധികം നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അന്നേരം അതുകൂടെ നിങ്ങൾ കാണുക. അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് നോട്ട് ചെയ്ത് വെക്കാം. അന്നേരം മാക്സിമം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്തിരിക്കും. ഓക്കെ, അന്നേരം നമുക്ക് ക്ലാസ്സിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അന്നേരം നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോ ആണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ന്യൂട്ടൻ്റെ യൂണിവേഴ്സൽ ഗ്രാവിറ്റേഷൻ ലോ പഠിച്ചു. നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു, നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വാക്യത്തിൻ്റെ സ്പെല്ലിങ്ങിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. കറക്റ്റായിട്ട് വാക്യത്തിൻ്റെ സ്പെല്ലിംഗ് ഇപ്പോൾ നിങ്ങൾക്ക് അറിയാമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് വീഡിയോ കാണുക. അന്നേരം എന്താണ് ഫിസിക്സ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഈ 3 കാര്യങ്ങളായിരുന്നു നമ്മൾ ഫസ്റ്റ് വീഡിയോ പറഞ്ഞത്. ഇപ്പം നമ്മൾ പറയാൻ പോകുന്നത് ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോ ആണ്. ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോയ്ക്ക് മറ്റൊരു പേരുണ്ട്, പലർക്കും ചിലർ അറിയത്തില്ല. ലോ ഓഫ് ഇനേർഷ്യ എന്നാണ്. ഒരുപാട് പേർക്ക് അറിയാം ഈ പറയുന്ന കാര്യങ്ങൾ, ഒരുപാട് പേർക്ക് അറിയത്തില്ല അറിയാം. ഫസ്റ്റ് ലോ, ന്യൂട്ടൻസ് ഫസ്റ്റ് ലോയെ പറയുന്ന മറ്റൊരു പേര് ലോ ഓഫ് ഇനേർഷ്യ എന്നാണ്. ഈ ഇനേർഷ്യ എന്ന് പറയുന്ന കാര്യം ഒരുപാട് എക്സാമ്പിളിലൂടെ നമുക്ക് പറയാൻ പറ്റും. ഞാൻ ഇന്ന് ഇവിടെ ഒരു എക്സാമ്പിളായിട്ട് പറയുന്ന ഒരു ഡെയിലി ലൈഫിൽ വളരെ ഇതായിട്ടൊരു സോഷ്യൽ മെസ്സേജ് നൽകുന്ന ഒരു എക്സാമ്പിളാണ് ഞാൻ പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ അത് ഇലിസ്ട്രേറ്റ് ചെയ്ത് ഞാൻ കാണിക്കാൻ പോകുന്നത്. അന്നേരം എന്താണ് ഇനേർഷ്യ? വാട്ട് ഈസ് ഇനേർഷ്യ? അന്നേരം ഇനേർഷ്യ അറിഞ്ഞിരുന്നാൽ മാത്രമേ ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോയിലോട്ട് നമുക്ക് കയറാൻ പറ്റും. ഇനേർഷ്യ എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് ഇൻഎബിലിറ്റി ഓഫ് എ ബോഡി to change its state of rest or of uniform motion along a straight line. അന്നേരം ഇന്നബിലിറ്റി ആണ്, എബിലിറ്റി അല്ല, കഴിവ് കേടാണ് ഇനേർഷ്യ എന്ന് പറയുന്നത്. അന്നേരം ഇനേർഷ്യ എന്ന് പറഞ്ഞാൽ ഇറ്റ് ഇസ് ഇന്നബിലിറ്റി ഓഫ് എ ബോഡി ടു ചേഞ്ച് ഇറ്റ് സ്റ്റേറ്റ് ഓഫ് റെസ്റ്റ് ഓർ ഓഫ് യൂണിഫോം മോഷൻ എലോങ് എ സ്ട്രൈറ്റ് ലൈൻ. അന്നേരം അത് വളരെ ഒരു ഡെയിലി ലൈഫിൽ കാണുന്ന ഒരു എക്സ്പീരിയൻസിലൂടെ നിങ്ങൾക്ക് കാണുമ്പം ഒരു ന്യൂട്ടൻ്റെ ഇനേർഷ്യ എന്ന് പറയുന്നത് സീറ്റ് ബെൽറ്റുമായിട്ട് നമുക്ക് എങ്ങനെ റിലേറ്റ് ചെയ്തെന്ന് കാണുമ്പം നിങ്ങൾക്ക് ഒരു വ്യത്യസ്ത ഫീൽ ചെയ്യും. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും ഇനേർഷ്യ എന്താണ്. ഓക്കെ, അപ്പം നമുക്ക് ആ സീറ്റ് ബെൽറ്റും ന്യൂട്ടൻ്റെ ഇനേർഷ്യയും തമ്മിലുള്ള, അല്ലെങ്കിൽ ഇനേർഷ്യയും തമ്മിലുള്ള ഒരു ബന്ധം നമുക്കൊന്ന് നോക്കിയിട്ട് പോകാം. ഓക്കെ, ഇപ്പം നമ്മൾ ഇനേർഷ്യയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിലവൻ്റ് ആയിട്ടൊരു സോഷ്യൽ മെസ്സേജാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. ഞാനിപ്പോൾ കാറിൽ ഇരിക്കുകയാണ്. ഞാൻ സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടില്ല. ഓക്കെ, സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടില്ല. ഇനേർഷ്യയുടെ എക്സാമ്പിളായിട്ട് ഇത് എങ്ങനെ റിലവൻ്റ് ആണെന്ന് നോക്കാം. ന്യൂട്ടൻ്റെ ഫസ്റ്റിൽ വരുന്ന ഇനേർഷ്യ സീറ്റ് ബെൽറ്റും തമ്മിലുള്ളത് നോക്കാം. ഓക്കെ, ഞാൻ മൂവ് ചെയ്യാൻ പോവാം. ഇങ്ങനെ മൂവ് ചെയ്യുമ്പം പെട്ടെന്ന് നമ്മൾ ബ്രേക്ക് പിടിക്കും, നമ്മൾ മുന്നോട്ടാഞ്ഞു. എന്നിട്ട് മുന്നോട്ടാഞ്ഞെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനെയാണ് നമ്മൾ ഇനേർഷ്യ എന്ന് പറയുന്നത്. സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പിക്കുക ഇതൊരു വലിയൊരു അപകടത്തിന് കാരണമാകും. നല്ല സ്പീഡിലാണ് വരുന്നത്, ഞാനിപ്പോൾ വളരെ സ്ലോയിലാണ്, നല്ല സ്പീഡിലാണ് വരുന്നതെങ്കിൽ നമ്മൾ ഇത് ഇടിച്ച് മുന്നോട്ട് പോകും. അത് വലിയൊരു അപകടം, മരണത്തിലേക്ക് വരെ നയിക്കാം. അത് നമുക്ക് സീറ്റ് ബെൽറ്റ് ഇട്ടേ യാത്ര ചെയ്യുള്ളൂ. അതിന് സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ അത് ഇനേർഷ്യയാണ്. അല്ല, സീറ്റ് ബെൽറ്റും ഇനേർഷ്യയും തമ്മിലുള്ളൊരു കണക്ഷനാണ് ഇനി ഇവിടെ. ഇനി സീറ്റ് ബെൽറ്റ് ഇട്ട് നമുക്ക് യാത്ര ചെയ്യുന്നത് എങ്ങനെ നോക്കാം. ഇതെന്ന് ഞാൻ കുറച്ചുകൂടെ മുന്നോട്ട് പോവാം. ഞാൻ ഒരു പരിധിക്കുള്ള ഒരു ശകലം പോലും ഞാൻ മുന്നോട്ട് പോകുന്നില്ല.
എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം സ്പീഡിൽ പോയാലും സീറ്റ് ബെൽറ്റ് ഇട്ടുകൊണ്ടുള്ള റിലവൻസ് എന്ന് പറയുന്നത് നമ്മൾ മുന്നോട്ടായിരുന്നില്ല. അന്നേരം അവിടെ ഇനേർഷ്യ കുറഞ്ഞു അല്ലെങ്കിൽ ഇല്ലാതായി എന്ന് പറയാം. അന്നേരം സീറ്റ് ബെൽറ്റും ഇനേർഷ്യയും തമ്മിലൊരു കണക്ഷനാണ്. അന്നേരം വളരെ ആപ്ലിക്കബിളാണ്, സോഷ്യലി റിലവൻ്റ് ആയിട്ടൊരു ആപ്ലിക്കേഷനാണ്. ഓക്കെ, അന്നേരം നിങ്ങൾക്ക് സീറ്റ് ബെൽറ്റും ഇനേർഷ്യയും തമ്മിൽ എന്ത് റിലേഷൻ ഇപ്പോൾ നന്നായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അല്ല, നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ എക്സാമ്പിൾ പറയുന്നുണ്ടല്ലോ, നമ്മൾ ബസ്സിൽ നമ്മൾ ഒരുപാട് നല്ല സ്പീഡിൽ ബസ് പോകുമ്പോൾ നമ്മളത് നിൽക്കുമ്പോൾ ബസ്സിൽ ഡ്രൈവർ ബ്രേക്ക് പിടിക്കുമ്പോൾ നമ്മൾ മുന്നോട്ടായിരുന്നു. ഈ മുന്നോട്ടായിരുന്നു എന്ന് പറയുന്നത് ഇനേർഷ്യയാണ്. ഇതിന് കുറേ എക്സാമ്പിൾ നമുക്ക് പറയാൻ പറ്റും. അന്നേരം ഇപ്പം നമ്മളൊരു സോഷ്യൽ മെസ്സേജാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്, സീറ്റ് ബെൽറ്റും ഇനേർഷ്യയും തമ്മിലുള്ള ബന്ധം. അന്നേരം എന്താണ് ഇനേർഷ്യ എന്നുള്ളത് നിങ്ങളുടെ കൺസെപ്റ്റ് ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു. ഇനി അതിൽ നമുക്ക് ന്യൂട്ടന്റെ ഫസ്റ്റ് ലോയിലേക്ക് പോകാം. എന്താണ് ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ? അന്നേരം എവരി ബോഡി കണ്ടിന്യൂസ് ഇൻ ഇറ്റ്സ് സ്റ്റേറ്റ് ഓഫ് റെസ്റ്റ് ഓർ ഓഫ് യൂണിഫോം മോഷൻ അൺലെസ് ആൻ അൺബാലൻസ്ഡ് എക്സ്റ്റേണൽ ഫോഴ്സ് ആക്ട്സ് ഓൺ ഇറ്റ്. അന്നേരം സിമ്പിളായിട്ട് ഒന്നുകൂടെ പറയാം, ആദ്യം പെട്ടെന്ന് മനസ്സിലായി, ചിലപ്പോൾ ഒന്നുകൂടെ കേട്ട് നോക്കുക. എവരി ബോഡി കണ്ടിന്യൂസ് ഇൻ ഇറ്റ്സ് സ്റ്റേറ്റ് ഓഫ് റെസ്റ്റ് ഓർ ഓഫ് യൂണിഫോം മോഷൻ unless an unbalanced external force acts on it. അത് നമ്മളിൻ്റെ കൃത്യമായിട്ടുള്ള അർത്ഥം, ഒരു വസ്തു റെസ്റ്റിലാണെങ്കിൽ ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് കൊടുത്താൽ മാത്രമേ ആ വസ്തു മൂവ് ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ ആ വസ്തു എന്ത് ചെയ്യത്തില്ല, മൂവ് ചെയ്യത്തില്ല. അപ്പോൾ നമുക്കൊരു ഡെയിലി ആപ്ലിക്കേഷൻ, നമുക്ക് സ്ഥിരമായിട്ടുള്ള എവറിഡേ ലൈഫിൽ നടക്കുന്ന ഒരു ആപ്ലിക്കേഷനുമായിട്ട് നമുക്കത് കണക്ട് ചെയ്ത് വളരെ സിമ്പിളായിട്ട് നമുക്കത് പറയാം. എന്നിട്ട് നമ്മൾ ന്യൂട്ടൻ്റെ ഫസ്റ്റിലൂടെ ഏറ്റവും സിമ്പിളായിട്ടുള്ള കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും മനസ്സിലാകുന്ന രീതിയിലുള്ള സിമ്പിൾ എക്സാമ്പിൾ നമ്മൾ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിലെ. ഇപ്പോൾ ഒരു കസേര ഇരിക്കുന്നു, ഇവിടെ ഒരു കുഞ്ഞിരിക്കുന്നുണ്ട്. ഓക്കെ, അന്നേരം മോൾ ഇതൊന്ന് നീക്കാൻ നോക്കി, നീങ്ങുന്നുണ്ടോ? ഇല്ല. ഇനി ഞാനിവിടെ ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് കൊടുക്കാൻ പോവാണ്. ഓക്കെ, അന്നേരം റെസ്റ്റ് ഇരിക്കുന്ന ഒരു വസ്തു ഞാൻ എക്സ്റ്റേണൽ ഫോഴ്സ് കൊടുത്തു, നീങ്ങി. അന്നേരം ന്യൂട്ടൻ്റെ ഫസ്റ്റ് ഇവിടെ ആപ്ലിക്കബിൾ ആയി. റെസ്റ്റ് ഇരിക്കുന്ന ഒരു വസ്തുവിനെ ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് കൊടുത്തു കഴിയുമ്പം അത് മൂവ് ചെയ്തു. ഇതാണ് ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോ. നിങ്ങൾക്ക് ഒരു ഇൻഫർമേറ്റീവ് സെഷനോട് തുടങ്ങുകയാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ അത് നിങ്ങൾക്ക് കോമ്പറ്റേറ്റീവ് എക്സാമിനും നമുക്കതുപോലെ തന്നെ PSC എക്സാമിനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അന്നേരം അതിനകത്ത് ഒരെണ്ണം ഫാദർ ഓഫ് ഫിസിക്സ് എന്ന് പറയുന്നത് സർ ഐസക് ന്യൂട്ടനാണ്. ഫാദർ ഓഫ് മോഡേൺ ഫിസിക്സ് എന്ന് പറയുന്നത് ആൽബർട്ട് ഐൻസ്റ്റീനാണ്. ഫാദർ ഓഫ് ഇന്ത്യൻ ഫിസിക്സ് എന്ന് പറയുന്നത് HJ ഭാഭയാണ്. അന്നേരം ഭാഭയുടെ കാര്യം പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ബാർക്ക് എന്ന് പറയുന്നത് എല്ലാവർക്കും ഫേമസ് ആണ്. ബാർക്ക് എന്ന് പറയുന്നത് ബാബ അറ്റോമിക് റിസർച്ച് സെൻറ്റർ. നമ്മൾ ഇനേർഷ്യയെ പറഞ്ഞ എക്സാമ്പിൾ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞ ഒബ്ജക്റ്റിനകത്ത് വരുന്ന കുഞ്ഞ് എന്ന് പറയുന്നത് എൻ്റെ മകളാണ്. നിരുപമ എന്നാണ് പേര്. ചങ്കരിയിൽ നിന്ന് വീട്ടിൽ വിളിക്കും. പ്ലേ സ്കൂളിൽ പഠിക്കുന്നു. പ്ലേ സ്കൂൾ കഴിഞ്ഞു, ഇപ്പോൾ LKGയിലൊക്കെ അഡ്മിഷൻ എടുത്ത് നിൽക്കുന്നു. ഒരു ഹൈ ഇവിടുത്തെ ഹൈ. അന്നേരം വളരെ സിമ്പിളായിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിച്ചു. എന്നിട്ട് നമ്മൾ ഒന്ന് റിവൈസ് ചെയ്താൽ പെട്ടെന്ന് നമ്മൾ പഠിച്ച ഇനേർഷ്യ, ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോ നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള എക്സാമ്പിൾസ് വെച്ച് നമുക്ക് മനസ്സിലായി. സീറ്റ് ബെൽറ്റും ഇനേർഷ്യയും തമ്മിലുള്ളത്, പിന്നെ ഒരു ബാലൻസ്ഡ് ഫോഴ്സ് കൊടുത്താൽ, ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് കൊടുത്താൽ മൂവ് ചെയ്യുന്ന ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോ. വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്താലേ നോട്ടിഫിക്കേഷൻസ് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അന്നേരം നിങ്ങളാണ് നമ്മുടെ മോട്ടിവേഷൻ. അന്നേരം കൂടുതൽ വീഡിയോസ് ചെയ്യാൻ നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഓക്കെ, അന്നേരം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.